അയലമീൻ വിളിച്ചിട്ട് പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കും ബാക്കിൽ നിന്നൊരു സൗണ്ട് കേട്ടു. മോനെ ഒന്ന് നിർത്തറോ, എന്നെ ഇട്ട് ഓട്ടിപ്പിക്കാതെ. അപ്പൂപ്പന് കാല് വയ്യാത്തയാണോ? ആടാ മോനെ എപ്പോട്ട് പോട്ടെ. എങ്ങോട്ട് പോവാ? അപ്പൂപ്പൻ എന്തൊക്കെയാണേ പറയുന്നേ? മോനെ എന്റെ വീട്ടിലോട്ടൊന്ന് ആക്കണേ, എനിക്ക് വയ്യടാ. ആ വഴി പറഞ്ഞുതരാം, നീ പോട്ട്. ഓ ശരിയെന്നാ. മോനെ മോന്റെ പേരല്ലേ ഫ്രാങ്കിൾ? ആ അതെ അപ്പൂപ്പ, എന്റെ പേരാ ഫ്രാങ്ക്ലിൻ. ഓ നിനക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ഉണ്ടോ? അപ്പൂപ്പ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, പക്ഷെ ആരും വലുതായിട്ട് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെല്ലാരും ഇപ്പൊ തന്നെ നമ്മുടെ ഫ്രാങ്കിളിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കും. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്ത് വെച്ചേക്കും. ആടാ മോനെ നിർത്തി, ഇതാണ് എന്റെ വീഡിയോ, നീലക്കളർ. ഓ ഇതാണ്. ആ അപ്പൂപ്പ എന്തായാലും ഇറങ്ങിക്കോ. ആടാ മോനെ ഞാൻ എന്റെ കൂടെ ഒന്ന് വാടാ. എന്റെ പൊന്നു കഴിച്ച് തകത്തോടുന്ന അപ്പൂപ്പൻ കാലുപോയെന്ന് പറഞ്ഞതാ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാ. ഞാനാണ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് 2 വണ്ടികൾ കിടക്കുന്നു. മോനെ ആ 2 വണ്ടിയിൽ നിന്ന് നീ ഏതേലും ഒരു വണ്ടി എടുത്തോളാം. ഷീയിൽ കിടക്കുന്ന 2 വണ്ടികളിൽ ലംബോർഗിനി എടുക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കമന്റ് ചെയ്യുക. അതല്ല ബുഗാട്ടി എടുക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്തതിന് ശേഷം കമന്റ് ചെയ്യുക.